എന്താടാ ചെങ്ങായി ഒന്ന് ഉറങ്ങാനേക്ക് നിങ്ങള്? ഇല്ലടാ സോറിടാ തട്ടിപ്പോയതടാ. നമ്മളിവിടെ രാവിലെ ഡ്യൂട്ടിക്ക് പോകാനുള്ള നിങ്ങൾക്ക് അറിയില്ലേ? ഇല്ലടാ തട്ടിപ്പോയതടാ സോറി. എനിക്ക് കഴിക്കാൻ വേണ്ടിട്ട് ഭക്ഷണം കഴിക്കാന്. എന്താ അത് ഉറങ്ങാനോ വയ്ക്കൂല? എന്താ എനിക്ക് നോക്കി കണ്ടൊക്കെ വന്നൂടെ? ഇവിടെ മറ്റുള്ളവർ ഉറങ്ങണം എന്നുള്ള എനിക്ക് അറിഞ്ഞു. എന്താ വയസ്സില എന്ത് പ്രശ്നം? ഇല്ല ഓനെ വന്നാണ് ഇവിടെ പ്രശ്നം അല്ലടാ മനസ്സിലായി. എന്റെ ടൈമിംഗ് ഒക്കെ അറിയുന്നില്ലടാ. ഈ സമയത്തല്ലേ വരുന്നത് ഞാന്. ആൾക്കറിയില്ല അവന്റെ പണി തോറൊക്കെ എന്തെങ്ങനെ എന്താ ചെങ്ങന്മാർ ഈ കൊച്ചുമ്പളി ഉണ്ടാക്കണേ? അല്ലടാ ഞാന് ഇത് ഈ എന്താണ് പ്രശ്നം? എന്താ പോവാൻ വരുന്ന ഉറങ്ങാനായിക്കണ്ടോ ഇവിടെ? എന്ത് പറഞ്ഞാൽ അത് പാവം എത്ര മണിക്കൂർ പണിയെടുത്തിട്ട് വരുന്നതാണിത്. വേറെ അതെന്താ ചൂടാകാൻ നിക്കണ്? അത് തട്ടി തറഞ്ഞു കൂടാല്ലേ? നമുക്ക് രാവിലെ ഡ്യൂട്ടി എനിക്ക് എന്താ ഡ്യൂട്ടി? എനിക്ക് 10 മണിക്കല്ല ഡ്യൂട്ടി. അത് രാവിലെ അറിയുന്നല്ല വയസ്സിലായി. എന്താ ഒന്ന് മനസ്സാക്ഷി വർത്തനം പറയാം. എനിക്ക് 10 മണിക്കല്ലുള്ളൂ. എനിക്ക് ആകെ 8 മണിക്കൂറുള്ളൂ. അത് എത്ര മണിക്കൂറാ പാവം ഡ്യൂട്ടി എടുക്കണം? എന്നിട്ട് ചൂടാവേണ്ട യാതൊരു ആവശ്യമില്ല. എന്ത് ചൂടാവണ്? എന്ത് വാടക കൊടുക്കണ്? എന്റെ പോലെ തന്നെ ഞങ്ങള് വാടക കൊടുക്കണ്. എനിക്ക് മാത്രമേ ഉള്ളൂ ഉറക്കം. ഭക്ഷണം കഴിക്കല്ലേ? കച്ചറ കൂടെ ഉണ്ട്. ഞാന് അല്ല ഭക്ഷണം കഴിക്കും. അല്ല എന്റെ വയറിന് ഒച്ചയും കൂടി മനുഷ്യന്മാർ ഉറങ്ങിനോട്ട് നിങ്ങൾക്ക് അറിയില്ല. ഞാൻ രാത്രി 12 മണിയാണ് എല്ലാം കഴിഞ്ഞ് പണിയെല്ലാം കഴിഞ്ഞ് വരാൻ. അതിനെന്താ ഇത്രത്തോളം പ്രശ്നം? ലൈറ്റ് പോലും മൊബൈൽ ലൈറ്റ് അടിച്ചിട്ടാ വന്നത്. അപ്പൊ പൈസലെ നമ്മളൊരു കാര്യം മനസ്സിലാക്കി. നമുക്കൊക്കെ 5-6 മണിക്കൂർ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന മനുഷ്യനാണ്. ഇവ രാവും പൗരവന്റെ കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കണം. ഈ ചെറുക്ക് ആകെ ഉറങ്ങണ 3 മണിക്കൂറുള്ളൂ. ഓരോരുത്തരും നിസാര തെറ്റു വന്ന് ഇങ്ങനൊന്നും പറയേണ്ട ആവശ്യമില്ല. ഓക്കെ മനുഷ്യന്മാരല്ലേ? ഞാൻ റൂം ഭക്ഷണം പോയി കഴിച്ചാ നമ്മള് പ്രവാസികൾ ഇങ്ങനെ തന്നെയാണ്. പ്രവാസികൾ ഒരു കാര്യം മനസ്സിലാക്കി. എല്ലാവരും ഒരു സ്വഭാവക്കാരല്ല ആസ്പടെ. എല്ലാവരും ഒരു സ്വഭാവക്കാരല്ല. ആ കാരണം കുട്ടി ഭക്ഷണം കഴിച്ചിട്ട് റാഹത്തായിട്ട് പോകും. നാളെ ഡ്യൂട്ടിയൊക്കെ ഉള്ളതല്ലേ? ഓക്കെ എല്ലാരും കിടന്നാടിന്ന ഓക്കെ പോകും ഭക്ഷണം കഴിച്ചോട്ടെന്നാ. ഞാൻ പോയി കിടക്കുന്നു.